ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചുമക്കൊക്കെ പറ്റിയ നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കപ്പ് സിറപ്പൊക്കെ മേടിച്ച് കഴിക്കില്ല, അതേ ഫലം തന്നെയാണ് നമ്മൾ ഇത് കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷനിൽ നമ്മളിവിടെ ഒരു ജിഞ്ചർ ടീ ആണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ താഴെക്കാവുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻസ് കൂടി സെലക്ട് ചെയ്താൽ ഞാൻ ചെയ്ത വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഓൺ ദ സ്പോട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് 3-4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് ഒരു 2 പീസ് ഇഞ്ചിയും കുറച്ച് കുരുമുളകും ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ മുമ്പ് തിളപ്പിക്കാൻ വെച്ച വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ചതച്ച് വെച്ച് ഇഞ്ചിയും കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു കപ്പിലോട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏത് കപ്പിലോട്ടാണോ സെർവ് ചെയ്യുന്നത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം 1/2 ടീസ്പൂൺ വീതം നമുക്കിതിലോട്ട് തേൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതേ അളവിൽ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിഞ്ചർ ടീ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചുമക്കൊക്കെ പറ്റിയ നല്ലൊരു ഹോം റെമഡി തന്നെയാണിത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഇതേപോലെ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. താങ്ക് യു എവ്രിവൺ ഫോർ വാച്ചിങ്.